പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ സിനിമയിലെ സംഘടന രംഗങ്ങളിൽ സംവിധാനം ചെയ്യുന്നവരെ ഇഷ്ടമാണ്. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഈ സംഘടനം, സ്റ്റണ്ട്, ആക്ഷൻ എന്നൊക്കെ എഴുതി കാണിക്കുമ്പോൾ ഒരു വല്ലാത്ത ആവേശം വരുന്ന ഒരു കാലമൊക്കെ നമുക്കുണ്ടാകുമല്ലോ. പീറ്റർ ഹൈൻ, സംഘടനം, ത്യാഗരാജൻ എന്നൊക്കെ എഴുതി വരുന്നത് വളരെ രസകരമായിട്ടാണ് നമ്മൾ ആസ്വദിച്ചിരുന്നത്. ഇവർക്ക് അമ്മയിൽ യാതൊരു തരത്തിലുള്ള, അല്ലെങ്കിൽ മാക്ടയിലോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ സവിശേഷമായ ഒരു ഒരു സ്വാധീനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്റ്റണ്ട് ആക്ടേഴ്സിനായിട്ടൊരു പുതിയ സംഘടന നിലവിൽ വരുന്നു. മലയാളത്തിൽ സ്റ്റണ്ട് ആക്ടേഴ്സ് മാസ്റ്റേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയിൽ മലയാളത്തിലെ 500 വരുന്ന സ്റ്റണ്ട് താരങ്ങൾ അംഗങ്ങളാകും. ഹീറോകളുടെ ഇടി വാങ്ങാൻ വിധിക്കപ്പെട്ട സ്റ്റണ്ട് താരങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു സംഘടന രൂപീകരിക്കുന്നു. ലോഗോ പ്രകാശനം കോഴിക്കോട് കൈരളി ശ്രീ തിയേറ്ററിൽ. സിനിമയിൽ നായകന്റെ ഇടി കൊണ്ട് തെറിക്കുമ്പോഴും സിനിമയ്ക്ക് പുറത്ത് ഒരുമിച്ച് നിൽക്കാനാണ് ഈ വില്ലൻ കൂട്ടങ്ങളുടെ ശ്രമം. തെന്നിന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിലെല്ലാം സ്റ്റണ്ട് ആക്ടേഴ്സിന് സ്വന്തമായി സംഘടനയുണ്ടെങ്കിലും മലയാള സിനിമയിൽ ഉണ്ടായിരുന്നില്ല. ഈ ആലോചനയാണ് പുതിയ സംഘടനയായ സമായുടെ രൂപീകരണത്തിന് പിന്നിൽ. സംഘടനയുടെ ലോഗോ പ്രകാശനം കോഴിക്കോട് കൈരളി ശ്രീ തിയേറ്ററിൽ നടന്നു. കേരളത്തിലെ ഒരു സ്റ്റണ്ടിന്റെ ഒരു യൂണിയൻ ഇല്ലാത്ത ഒരു അഭാവം വളരെയധികം ഞങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതിനൊരു പരിഹാരം തീർക്കാനും സ്റ്റണ്ട് ആക്ടേഴ്സിന് അവർക്ക് വേണ്ട അവരെ ഉന്നതങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കാനും വേണ്ടിയിട്ട് ഒരു സംഘടന ഞങ്ങളിവിടെ രൂപം കൊടുത്തിട്ടുണ്ട്. സാമാന്നാണ് സംഘടനയുടെ പേര്. സ്റ്റണ്ട് ആക്ടേഴ്സ് ആൻഡ് മാസ്റ്റേഴ്സ് അസോസിയേഷൻ. കഴിവുള്ള പുതിയ താരങ്ങളെ സൃഷ്ടിക്കുന്നതും അവസരമൊരുക്കുന്നതും സംഘടനയുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഒപ്പം മുൻകാല താരങ്ങൾക്ക് സാമ്പത്തിക ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കും. നടൻ ദേവനാണ് സ്റ്റണ്ട് ആക്ടേഴ്സ് മാസ്റ്റേഴ്സ് അസോസിയേഷന്റെ ചെയർമാൻ. സിനിമാ താരം അംജദ് മൂസ പ്രസിഡന്റും മനോജ് മഹാദേവ സെക്രട്ടറിയുമാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ ഷാജി പട്ടിക്കരയാണ് ട്രഷറർ. 24 കോഴിക്കോട്. അത് ഇഷ്ടപ്പെട്ടു. സ്റ്റണ്ട് ആക്ടേഴ്സ് ആൻഡ് മാസ്റ്റേഴ്സ് അസോസിയേഷൻ, സാമ എന്ന പേര്. Number 1 election channel 24.